വെൽക്കം ടു മൈ ചാനൽ. അങ്ങനെ നമുക്കൊന്നൊരു പൊട്ടറ്റോയും ബണ്ണും വെച്ചൊരു സ്നാക്ക് ഉണ്ടാക്കാം. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് നോക്കാം. വേവിച്ച പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്, 2 എടുത്തിട്ടുണ്ട്, ഒരു ബണ്ണ് എടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, അജ്മീൻ എടുത്തിട്ടുണ്ട്, പിന്നെ മലയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര വെച്ചിട്ട് നമുക്ക് പൊട്ടറ്റോൻ്റെ സ്നാക്ക് ഉണ്ടാക്കാം. അപ്പം പൊട്ടറ്റോ വേവിച്ച് വെച്ച് നമ്മൾ സ്മാഷ് ചെയ്യും. പിന്നെ ഇത് വെച്ചിട്ട് നമ്മൾ പൊടിക്കും, ബണ്ണ് പൊടിക്കും, പൊട്ടറ്റോ നമ്മൾ സ്മാഷ് ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെ നമുക്ക് ചെയ്യാം. ഇത്രയൊക്കെ ചെയ്തിട്ട് നമ്മളെല്ലാം കൂടെ ഇളക്കിയിട്ട് കുരയ്ക്കാവുന്നത് ഉപ്പൊക്കെ ഇട്ടിട്ട് എല്ലാം കൂടെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുള്ള കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് എണ്ണയിനകത്തിട്ട് വറുത്തെടുക്കാം. ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞങ്ങളിപ്പോൾ ഈ ഷേപ്പിലാണ് ചെയ്യുന്നത്. അതിനൊക്കെ അടുപ്പിൽ വെച്ച് നമ്മൾ എണ്ണ ഒഴിച്ച് നമുക്ക് ഇനി വറുത്ത് കോരാം. ഓരോന്നകത്ത് ഇട്ടിട്ട് വറുത്ത് കോരാം. ബണ്ണും കൂടെ ചേർത്തിട്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു.